ആദ്യത്തെ കോള് ചീറ്റി പോയി, രണ്ടാമത്തെ ചീറ്റി പോയി. അയ്യോ ശോഭയ ആന്റി, ശോഭിയ ആന്റി, ഫോൺ എടുക്കൂ. ഹലോ, ഹെഡ്മെയിലുടമ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം ബെൻസി. ഞാൻ ജോസ്. അപ്പൊ പുതിയതായിട്ട് ആരെങ്കിലും കാണണമെന്നുണ്ടെങ്കിൽ അവർക്കൊരു സംശയം വരട്ടെ, അതിനുവേണ്ടിയാണ് രണ്ടുപേരുടെയും പേര് പറഞ്ഞത്. ഇന്ന് ഞാൻ മാത്രമല്ലേ വീഡിയോയുടെ മുമ്പിൽ വന്ന് ഞാൻ നിങ്ങളുടെ സ്വന്തം ബെൻസി എന്ന് പറയുന്നേ. അപ്പോ ഇന്ന് ഞങ്ങൾ രണ്ടുപേരും കൂടിയാണ് വന്നിരിക്കുന്നത്. ന്യൂ ഇയർ ആയിട്ട് പ്രത്യേകിച്ച് വീഡിയോ ഒന്നും ഇട്ടില്ല. എല്ലാ വർഷവും 31st ഞാൻ വീഡിയോ ചെയ്യുന്നതാണ്. എന്നാൽ ഇപ്രാവശ്യം എന്താണ്, നിങ്ങൾക്കൊക്കെ ഒരു സർപ്രൈസ് തരാമെന്ന് വിചാരിച്ചു. അതിനുവേണ്ടിയാണ് ആദ്യം തന്നെ പറയട്ടെ, ആരും പിണങ്ങരുത്. കാരണം ഇന്നത്തെ വീഡിയോയ്ക്ക് വേണ്ടി കുറച്ച് പേരെ ഞങ്ങളൊന്ന് സെലക്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്കറിയാം, ഇപ്പം ബിസിനസ് പരമായിട്ട് ഞങ്ങളുടെ ഫോൺ നമ്പർ എല്ലാവരുടെ കയ്യിലും ഉണ്ട്. ഇപ്പൊ എല്ലാരും ചിന്തിക്കുന്നുണ്ടായിരിക്കും, ജോസാൻ എന്താ ഇങ്ങനെ ഇരിക്കുന്നതെന്ന്. മൂക്കടപ്പ്, ചെറിയൊരു പനി ഒക്കെയാണ് വരുത്തി വെച്ചതാണ്. ഇവിടെ ടൈലിന്റെ കുറച്ച് പണി ഉണ്ടായിരുന്നു. അതിനുശേഷം അതിന് ആ മാറ്റൊക്കെ ഉണ്ടല്ലോ എടുത്ത് കുടഞ്ഞപ്പോ മൂക്കൊന്നും പൊത്താതെ കുടഞ്ഞു, പൊടി കയറിയതാണ്. രണ്ടു ദിവസമായിട്ട് നല്ല ചുമയും ചെറിയ കഫക്കെട്ടും ഒക്കെ ആയിട്ട് ഇരിക്കുകയാണ്. ഒത്തിരി കുറവുണ്ട്. ഇപ്പോഴും ആ ഇൻഹെയിലർ കയ്യിലുണ്ട്, അതാണ് ഇടയ്ക്കിടയ്ക്ക് വലിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ എനിക്കറിയാം, നിങ്ങൾ എല്ലാരും കാണുന്നുണ്ടെങ്കിൽ ചോദിക്കും എന്താ ചേച്ചി ജോസേട്ടൻ ആക്റ്റീവ് അല്ലാതിരിക്കുന്നത്. ഇതാണ് റീസൺ, നിർബന്ധിച്ച് എന്റെ കൂടെ വീഡിയോ കിരുത്തിയതാണ് ഇന്ന് അങ്ങനെ ഒരു വീഡിയോ ആയതുകൊണ്ട്. ഞാൻ ഒറ്റയ്ക്ക് ചെയ്യുന്നത് ശരിയല്ല, അതുകൊണ്ട്. വീഡിയോ എന്ന് വെച്ചാല് വേറെ ഒന്നുമല്ല, ഇപ്പോ എല്ലാവരുടെ കയ്യിലും എന്റെ ഫോൺ നമ്പർ ഉണ്ട്, നിങ്ങളുടെ ഫോൺ നമ്പർ എന്റെ കയ്യിലും ഉണ്ട്. അപ്പൊ ചിലരൊക്കെ എന്റെ അടുത്ത് ഫോണിൽ കൂടി സംസാരിച്ചിട്ടുണ്ട്, എന്താണ് വർഷങ്ങളായിട്ട് സംസാരിക്കാൻ ആഗ്രഹിച്ചിരുന്നവര് ഞങ്ങളുമായിട്ട് സംസാരിച്ചിട്ടുണ്ട്. ചിലര് ബുദ്ധിമുട്ടിക്കണ്ട എന്ന് കരുതി മെസ്സേജ് വാട്സപ്പിൽ മാത്രം ഒതുക്കും, ബെൻസിയെ ബുദ്ധിമുട്ടിക്കണ്ട എന്ന് വിചാരിച്ചിട്ടാണ്, ഭയങ്കര ഇഷ്ടമാണ് ഞങ്ങൾക്ക് സംസാരിക്കണം എന്ന് ആഗ്രഹം ഉണ്ടെന്നൊക്കെ പറഞ്ഞാലും അവര് വിളിച്ചിട്ടില്ല കേട്ടോ. അപ്പൊ ഞാനും തിരിച്ചു വിളിക്കേണ്ട ആവശ്യം വന്നാൽ മാത്രമേ അവരെ വിളിക്കേണ്ടി വരുന്നുള്ളൂ. അതും കൊണ്ട് ഇപ്രാവശ്യം ഞങ്ങൾ വിചാരിച്ചു വളരെ കുറച്ച് പേര്, പ്രായമുള്ളവരുണ്ട് ഇല്ലാത്തവരുമുണ്ട്, കുറച്ച് പേരെ ഞങ്ങൾ സെലക്ട് ചെയ്തിട്ടുണ്ട്. ഞങ്ങള് വിളിക്കുന്നത് എന്റെ വേറെ നമ്പറിൽ നിന്നാണ് കേട്ടോ, എന്റെ ബിസിനസ് നമ്പറിൽ നിന്നല്ല, എന്റെ വേറെ നമ്പറിൽ നിന്നാണ് ഞങ്ങൾ ഇന്നവരെ വിളിക്കാൻ പോകുന്നത്. അപ്പോ നമുക്ക് ഓരോരുത്തരെയായിട്ട് വിളിച്ചു നോക്കാം, എന്നെ മനസ്സിലാകുമോ ഇല്ലയോ, സൗണ്ട് കേട്ടിട്ട് മനസ്സിലാകുമോ ഇല്ലയോ എന്നൊക്കെ നോക്കാം. അപ്പോ വീണ്ടും പറയുന്നു, ആർക്കും എന്നോട് വിഷമം തോന്നരുത്, പരാതി പറയരുത്, ഞങ്ങളെ വിളിച്ചില്ലല്ലോ എന്ന്. നമ്മൾ നേരിട്ട് ഒത്തിരി സംസാരിച്ചിട്ടുള്ളതാണ്, ഇതുവരെ സംസാരിക്കാത്ത കുറച്ച് പേരുണ്ട്, അവരെയാണ് മെയിനായിട്ട് ഞാൻ സെലക്ട് ചെയ്തേക്കുന്നത് കേട്ടോ. അപ്പോ ആദ്യം തന്നെ ഞാൻ വിളിക്കുന്നത് നമ്മുടെ ചാനലില് എപ്പോഴും എല്ലാ വീഡിയോയിലും ഒരു വീഡിയോ പോലും കാണത്തില്ലൊരു കമന്റ് ഇല്ലാത്തത് കേട്ടോ, പക്ഷെ ഇതുവരെ എന്നെ വിളിച്ചിട്ടില്ല, ഞങ്ങൾ സംസാരിച്ചിട്ടില്ല. അത്യാവശ്യം ഉണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ഇടും, അത്ര മാത്രമേ ഉള്ളൂ. ഉഷ ചേച്ചി, ഉഷ വിജയകുമാർ എന്നുള്ള ID എല്ലാ വീഡിയോയിലും കാണാം, ഒരു മെസ്സേജ്. അപ്പോ പുള്ളിക്കാരി ഒന്ന് വിളിച്ചു നോക്കാം, ഞാൻ സ്പീക്കറിലാണ് ഇടുന്നേ. ഉറങ്ങിയോന്നൊന്നും അറിയത്തില്ല, 10:00 കഴിഞ്ഞു. ഇപ്പൊ ലൗഡ് സ്പീക്കർ എന്റെ പേഴ്സണൽ നമ്പറാണ് കേട്ടോ, ഈ നമ്പർ ആരുടെ കയ്യിലും ഇല്ല, മറ്റേ ബിസിനസ് നമ്പറേ ഉള്ളൂ. റിങ് ചെയ്യുന്നുണ്ട്. ആദ്യത്തെ കോള് ചീറ്റി പോയി, ആദ്യത്തെ കോള് ചീറ്റിപ്പോയി. ഞാൻ ഉഷ ചേച്ചിയാണ് ആദ്യം വിളിച്ചത്, ഉഷ വിജയകുമാർ. ഈ വീഡിയോയും കാണും എനിക്ക് ഉറപ്പുണ്ട്. ആദ്യത്തെ കോള് ചീറ്റിപ്പോയി. 10:00 ആയതേ ഉള്ളു കേട്ടോ, ആരും ഉറങ്ങാനൊന്നും സമയമായിട്ടില്ല. അടുത്ത് ഇനി ഉറങ്ങിയോ എന്തോ അറിയില്ല. ഇതും നമ്മുടെ വീഡിയോസ് എല്ലാരും സ്ഥിരം കാണുന്നതാണ്, ആരും കാണാതിരിക്കുന്നില്ല. ഇത് റിട്ടയർഡ് ഹെഡ് മിസ്ട്രസ് ആണ് ശ്യാമള, ശ്യാമള ടീച്ചർ എന്നാണ് ഞാൻ വിളിക്കുന്നത്. ടീച്ചർ ഇനി ഉറങ്ങിയോ എന്തോ. അത് ചീറ്റി പോവോ, 10:00 എല്ലാരും ഉറങ്ങും. നാട്ടിൽ ചിലരിനി ഇങ്ങോട്ട് തിരിച്ചു വിളിക്കുവോ നമ്പര് കണ്ടിട്ട്, അതും അറിയത്തില്ല. വാട്സപ്പിൽ ഇഷ്ടംപോലെ മെസ്സേജുകൾ വന്ന് കിടപ്പുണ്ട് കേട്ടോ. ന്യൂ ഇയർ വിഷന്റെ ഞാൻ ആരുടെ ഓപ്പൺ ചെയ്തിട്ടില്ല, ഇനിയിപ്പോ ചെയ്യണം. രണ്ടാമത്തെ ചീറ്റി പോയി. എനിക്കൊരു സംശയമുണ്ട് കേട്ടോ, ഈ സമയം ഞാൻ എനിക്ക് 10:00 ആകുമ്പോഴത്തേക്ക് ആരും ഉറങ്ങത്തില്ലല്ലോ എന്നും പറഞ്ഞാണ് ഞങ്ങൾ ഈ സമയം സെലക്ട് ചെയ്തത്. ഞാൻ എപ്പോഴേ റെഡി ആയിരിക്കുവാണെന്നോ.
ജോസനാണ് ലേറ്റ് ആയത് പിന്നെ ഇപ്പോഴല്ലേ പറഞ്ഞു ആ ഹലോ ഇത് ജയശ്രീ അല്ലേ ഇത് ആരാണെന്ന് നിങ്ങൾ മനസ്സിലായോ എന്തോ അതെല്ലോ എന്തുണ്ട് വിശേഷം ഇവിടെ സുഖമായിട്ടിരിക്കുന്നു ഞാൻ വിചാരിച്ചു വാട്സപ്പിൽ കൂടി എന്നും എനിക്ക് മെസ്സേജ് ഇടുന്നുണ്ട് ഇതുവരെ സംസാരിച്ചിട്ടില്ല അപ്പൊ എനിക്ക് ന്യൂ ഇയറിന് മുമ്പ് ഒന്ന് വിളിക്കാന്ന് വെച്ചു അതെ അതെ എല്ലാരും അതുകൊണ്ടാണ് എനിക്ക് അറിയാം പലരും അതുകൊണ്ടാണ് എന്നെ ആഗ്രഹം ഉണ്ടെങ്കിലും വിളിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞ് മെസ്സേജ് ഇടുന്നുണ്ട് അപ്പൊ ഞാൻ വിചാരിച്ചു അങ്ങനെയുള്ള കുറെ പേരെ ഇന്നിപ്പം വിളിക്കാം ഒന്ന് വിഷ് ചെയ്യാം ന്യൂ ഇയർ ഒക്കെ വിഷ് ചെയ്യാന്ന് പറഞ്ഞ് വിളിച്ചതാ ഒത്തിരി നന്ദി തിരിച്ചു അതുപോലെ തന്നെ പുതിയ വർഷത്തിൽ എല്ലാവിധ അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ എന്ന് ഞങ്ങൾ ആശംസിക്കുന്നു ഒത്തിരി സന്തോഷം തീർച്ചയായിട്ടും അപ്പൊ ഇതൊരു സ്പെഷ്യൽ വീഡിയോ ആണ് ഞങ്ങൾ റെക്കോർഡ് ചെയ്യുന്നുണ്ട് നാളത്തെ നമ്മുടെ സ്പെഷ്യൽ വീഡിയോ ആണിത് ഓക്കെ എങ്കിൽ ഓക്കെ ബൈ ഓക്കെ ബൈ അടുത്തത് നമ്മൾ ചെയ്യാൻ പോകുന്നത് നമ്മുടെ ഒരു സബ്സ്ക്രൈബർ ഡൽഹിയിലാണേ എല്ലാം സബ്സ്ക്രൈബർ ആണ് ഞാൻ പറയുന്നതാണ് സ്ഥലം ഏതാണെന്ന് മനസ്സിലാവണമല്ലോ ഒന്നാമത് ഞാൻ വിളിക്കുന്നത് എന്റെ പേഴ്സണൽ നമ്പറിൽ നിന്നാണ് കേട്ടോ അപ്പോ അറിയാൻ വയ്യാത്ത അൺനോൺ നമ്പർ പലരും എടുക്കാറില്ലല്ലോ ഈ രാത്രി സമയം ആയതുകൊണ്ട് കൂടി ആയിരിക്കാം അപ്പോ മേബൽ ഞാനായിരുന്നു വിളിച്ചത് കേട്ടോ നാളെ വീഡിയോ കാണുമ്പോ മനസ്സിലാക്കിക്കോടെ ഞാൻ വിളിച്ചായിരുന്നു അടുത്തത് ഇടുക്കിയിലാണ് ഉറങ്ങി കാണുമോ നോക്കാം ജോസ്മി ഇടുക്കി ഞാൻ പറയുന്നതൊക്കെ ഉറങ്ങും മറ്റേ നമ്പറിൽ നിന്ന് എല്ലാരും എടുത്തിരുന്നു കേട്ടോ അറിയാലോ വിളിച്ചവരൊക്കെ ഇനി നാളെ ഞാനാരടുത്തും പറഞ്ഞിട്ടില്ലേ വിളിക്കുന്ന സർപ്രൈസ് കോൾ ആണ് അതും ചീറ്റി പോയി അടുത്തത് ഇനി എടുക്കുമോ എന്തോ ഓമനെ എന്റെ ഈ ബാംഗ്ലൂർ ആണ് ഇപ്പോ രണ്ടാഴ്ച മുമ്പ് എനിക്ക് മെസ്സേജ് ഇട്ടായിരുന്നു ബോംബെയിലുണ്ട് അത്യാവശ്യമായിട്ട് പോയതാണെന്ന് അപ്പൊ തിരിച്ച് ബാംഗ്ലൂർ വന്നോന്ന് അറിയില്ല ഇപ്പൊ കുറെ നാളായിട്ട് നമ്മുടെ എല്ലാ വീഡിയോയിലും കമന്റ് ഇടുന്ന ഒരു ആന്റിയാണ് ഓമന ആന്റി ഇപ്പൊ കുറെ നാളായിട്ട് കാണുന്നില്ല ബിസി ആണെന്ന് എന്റെ അടുത്ത് പറഞ്ഞായിരുന്നു ജോസ്മി തിരിച്ചു വിളിക്കുന്നുണ്ടേ ഹലോ ഓമന ആന്റി ആണോ ഓമന ആന്റി എവിടെ ബാംഗ്ലൂർ ആണോ ബോംബെയിലാണോ അയ്യോ ഓമന ആന്റി ഉറങ്ങുമായിരുന്നോ ി ഞാന് സൗണ്ട് കേട്ടിട്ട് എന്തെങ്കിലും മനസ്സിലാവുന്നു ആരാന്ന് ആ മനസ്സിലായില്ലെങ്കിൽ അവനേണ്ടി ഞാൻ ബെൻസിയാണ് നാട്ടിന്ന് ഞാൻ വിചാരിച്ചു കൊറേ ദിവസമായിട്ട് കാണുന്നില്ല ഓമനേണ്ടി ബോംബെയിലാണ് ബിസിയാണെന്നൊക്കെ പറഞ്ഞിരുന്നു അപ്പൊ എന്തായാലും ന്യൂ ഇയർ ഒക്കെ ഒന്ന് വിഷ് ചെയ്യാന്ന് വെച്ചു ഭയങ്കര ഗോൾഡൻ വന്നു ഇവിടെ വന്നിട്ട് എന്താണെന്ന് അറിയില്ല ഇപ്പൊ എനിക്ക് കാലാവസ്ഥ ഇവിടെ വിളിക്കുന്നില്ല ഭയങ്കര ഗോൾഡൻ വന്നു ഒക്കെ ഇരിക്കുവായിരുന്നു തിരിച്ചു പോകുന്നത് ബാംഗ്ലൂർക്ക് ഞാന് ഞങ്ങൾ ഈ ജനുവരി ജൂണിൽ ഇവിടെ ഉണ്ടാവും മിക്കവാറും ഞങ്ങള് ജനുവരി 8-ന് കേട്ടു സന്തോഷായിട്ടൊക്കെ ഇരിക്കുന്നു ഓക്കേ ആന്റി വിളിച്ചത്
ഓക്കേ ആന്റി, ഈ പുതുവർഷത്തിൽ എല്ലാവിധ അനുഗ്രഹങ്ങളും ദൈവം നൽകി തരട്ടെ എന്ന് ആശംസിക്കുകയാണ്. ഓക്കേ ആന്റി, അപ്പോ ഓമന ആന്റി ബോംബെയിലായിരുന്നു. ഞാൻ എല്ലാവരുടെയും പേഴ്സണൽ ആയിട്ട് അവർ പറയുന്ന കാര്യങ്ങൾ കുറച്ച് കട്ട് ചെയ്യുന്നുണ്ട്, കാരണം അത് നമ്മളോട് പേഴ്സണലായിട്ട് സംസാരിക്കുന്നതാണല്ലോ. നമുക്ക് പലരുടെയും കാര്യങ്ങൾ പേഴ്സണലായിട്ട് കുറെ എൻ്റെ അടുത്ത് ഷെയർ ചെയ്യുന്നവരുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങൾ ഞാൻ ഇതിൽ നിന്ന് കട്ട് ചെയ്യും കേട്ടോ. എന്നിട്ട് ബാക്കി നമുക്ക് കേൾക്കാൻ പറ്റുന്നത് ഞാൻ ഇടും. ജോസ്മി തിരിച്ചു വിളിച്ചിട്ടുണ്ടായിരുന്നു, ഒന്ന് വിളിക്കട്ടെ. ഹലോ ജോസ്മി അല്ലേ? ജോസ്മി എന്തെടുക്കിയ, ഉറങ്ങിയായിരുന്നോ? അയ്യോ പിന്നെ ഞാനെങ്കി അങ്ങോട്ട് വിഷ് ചെയ്യാൻ വിളിച്ചതായിരുന്നു. ഞാൻ വിചാരിച്ചു ഇനി ആദ്യം വിളിച്ചപ്പോ എടുക്കാഞ്ഞപ്പോ ഇനി ഉറങ്ങിയോ? ഇടുക്കിയിൽ ഇത്ര പെട്ടെന്ന് ഉറങ്ങോ? വിശേഷം ഒന്നുമില്ല മോളെ, ഇങ്ങനെ സുഖമായിട്ട് പോന്നു. ഞാൻ വിചാരിച്ചു കൊറച്ചുപേരെ ന്യൂ ഇയർ ആയിട്ടൊക്കെ ഒന്ന് വിഷ് ചെയ്യാന്ന്, അങ്ങനെ ഞങ്ങള് വിളിച്ചതാണ്. പിന്നെ ഒന്നുകൂടെ വിളിച്ചപ്പോ അത് കോൾ വെയിറ്റിംഗ് ആയത്. അപ്പൊ ഞാൻ പറഞ്ഞത് ആരെ പോലും ആവശ്യമുള്ള ആരെയൊക്കെയാണോ ഒന്നുകൂടെ വിളിക്കുന്നത്. പിന്നെ ഹലോ ജോസ്മി ആണോന്ന് ചോദിച്ചപ്പോ മറ്റേ ഹലോ എനിക്ക് പെട്ടെന്ന് ഓക്കേ. അപ്പൊ ജോസ്മി പുതുവർഷത്തിൽ എന്താണ് ദൈവം എല്ലാവിധ അനുഗ്രഹങ്ങളും നൽകി തരട്ടെ. അപ്പോ അതൊക്കെ ഒരു സന്തോഷം, നമ്മളെല്ലാരും അങ്ങോട്ടും ഇങ്ങോട്ടും സന്തോഷം പങ്കിടുന്നു. പുതുവർഷത്തില് അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം വിഷ് ചെയ്യുന്നു. ഓക്കെ, അപ്പൊ വീട്ടിലെല്ലാരും തിരക്കിയതായിട്ട് പറയണം. ഞാൻ ജോസാൻ ഇത് എന്തെങ്കിലും പറയാൻ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. ജോസാൻ ആകെ മൂഡ് ഓഫ് ആയിട്ടിരിക്കുകയാണ്, ചുമയും തൊണ്ടകുത്തലും ഒക്കെ ആണ്. ഞാൻ നിർബന്ധിച്ച് പിടിച്ചിരുത്തിയേക്കാണ് ആളിനെ വീഡിയോയുടെ മുമ്പില്. എന്തേലും പറയാൻ പറയുമ്പോ എന്തേലും പറയണ്ട, എന്തുകൊണ്ട് എന്റെ മൂക്കടഞ്ഞിരിക്കുക? ജോസ് എന്റെ മൂക്കടഞ്ഞിരിക്കുകയാണ്, അതുകൊണ്ടാണ് നോക്കി അവനെ മിണ്ടാൻ പോലും വയ്യ. അടുത്തത് സുനി തട്ടിവാണ്ടോ? ഹലോ, ഇത് സുനിതയുടെ നമ്പറല്ലേ? ഇത് സുനിതയാണോ? മനസ്സിലായോ സൗണ്ട് കേട്ടിട്ട് ആരാണെന്ന്? എന്റെ പേര് ബെൻസി എന്നാണേ. എന്തുണ്ട് വിശേഷം? ആഹാ, ഉറങ്ങിയായിരുന്നോ? ആ, ഞാനും അത് വിഷ് ചെയ്യാനാണ് അങ്ങോട്ട് വിളിച്ചേ. ഉറങ്ങിയായിരുന്നോ? അപ്പൊ ഞങ്ങളും വിചാരിച്ചു പുതുവർഷത്തിലൊക്കെ എല്ലാരെയും ഒന്ന് വിഷ് ഇതുവരെ സംസാരിച്ചിട്ടില്ലാത്തവരെയൊക്കെ ഒന്ന് വിളിച്ച് വിഷ് ചെയ്യാന്ന് വിചാരിച്ചു. ജോസഫ് താണ്ടേ ഇവിടെ ഉണ്ട്? ഞാനിവിടെ ഉണ്ട്. താങ്ക് യു. ഹായ് ഹായ്, എങ്ങനെയുണ്ട് അവിടെയൊക്കെ? അതെ
മോൻ എന്തെടുക്കാ? ഓക്കെ, മോനാണോ ഫോൺ എടുത്തത്? ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോ ആ ഇനിയിപ്പോ ട്രിവാൻഡ്രത്ത് പ്രതീക്ഷിക്കാതാണെന്നേ വരുന്നത്. ചിലപ്പോ നിക്കുന്ന നിപ്പിലായിരിക്കും അങ്ങോട്ട് വരണമെന്ന അറിയിപ്പ് കിട്ടുന്നതും വരുന്നതും. അപ്പൊ എന്തായാലും പുതുവർഷത്തിലെ എല്ലാവിധ ആശംസകളും നേരുന്നു. ഓക്കെ, താങ്ക് യു. ഓക്കെ, ബൈ. അടുത്തത് പാലക്കാടുള്ള ഒരു ആന്റിയാണ്, ശോഭിയ ആന്റി. കാണുമോ എന്തോ? ശോഭ ആന്റി, ശോഭിയ ആന്റി, ഫോൺ എടുക്കൂ. അടുത്ത നമ്മുടെ സബ്സ്ക്രൈബറുടെ പേരാണ് നിഷ പീറ്റർ. ഹലോ, സൂപ്രണ്ട് അല്ലേ? ആരാ മനസ്സിലായോ? സാരമില്ല, സൗണ്ട് കേട്ടിട്ട് മനസ്സിലായോ ആരാന്ന്? ഈ സൗണ്ട് എവിടെയോ നമ്മള് തമ്മില് ആദ്യമായിട്ടാണ് ഫോണിൽ കൂടെ സംസാരിക്കുന്നത്. വാട്സാപ്പില് മെസ്സേജ് ഒക്കെ ഇട്ടിട്ടുണ്ട്. ഈ സൗണ്ട് എവിടെയോ കേട്ടിട്ടുണ്ടോ? ഈ സൗണ്ട് ഒന്ന് ഓർത്ത് നോക്ക്, എവിടെയെങ്കിലും കേട്ട് കാണും. ഞാൻ വിചാരിച്ചു ഒളിച്ചിരിക്കുന്നവരെയൊക്കെ ഒന്ന് വിളിക്കാമെന്ന്. വിശേഷങ്ങള് സന്തോഷമായിട്ടിരിക്കുന്നു. ഞങ്ങളുടെ വിശേഷങ്ങളൊക്കെ ഡെയിലി കാണുന്നുണ്ടല്ലോ. ഇപ്പോ മാക്സിമം ഞാൻ ശ്രമിക്കുന്നുണ്ട് ഒന്നടി ഇട്ടിടാൻ. ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് ഒന്നടി ഇട്ടിടുന്നുണ്ട്. ആണോ? അതാണ് ശരിയാ. അപ്പൊ അടുത്ത് തന്നെ കിട്ടിയല്ലോ, അത് സന്തോഷം. അപ്പൊ കഴിഞ്ഞ കോള് സംസാരിച്ചോണ്ടിരുന്നതിനിടയ്ക്ക് ക്യാമറ ഫുള്ളായി കേട്ടോ. പിന്നെ ഞാന് സിസ്റ്റത്തിലോട്ട് കയറ്റിയിട്ടാണ് ഇപ്പൊ ഈ വീഡിയോ എടുക്കുന്നത്. കുറെ സംസാരിച്ചായിരുന്നു കേട്ടോ, പക്ഷേ അവസാനം എനിക്ക് അത് കേൾപ്പിക്കാൻ പറ്റില്ല. ഞാൻ ഓൾറെഡി പറഞ്ഞായിരുന്നു എൻ്റെ ക്യാമറ ഫുള്ളായി, ഞാൻ സിസ്റ്റത്തിലോട്ട് കയറ്റിക്കൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞായിരുന്നേ. പിന്നെ ഞാൻ വീണ്ടും പറയുന്നു, എല്ലാവരും ഞങ്ങൾക്ക് പ്രിയപ്പെട്ടവരാണ്. ഏകദേശം എനിക്ക് തോന്നുന്നു നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൻ്റെ തന്നെ ഒരു 400-ൽ കൂടുതൽ ഫോൺ നമ്പർ എൻ്റെ കയ്യിലുണ്ട്. ചിലർ പേര് പറഞ്ഞ് മെസ്സേജ് ഇടുന്നവരുണ്ട്, ചിലർ പേര് പറയാതെ ഇടുന്നവരുണ്ട്. അപ്പൊ പേര് പറഞ്ഞിരുന്നവരുടെയൊക്കെ ഞാൻ ഇതുപോലെ സേവ് ചെയ്തിട്ടിട്ടുണ്ട്. അപ്പൊ അതിൽ നിന്നും വളരെ കുറച്ച് പേരെ മാത്രമേ ഇതുവരെ സംസാരിച്ചിട്ടില്ല. അപ്പൊ ചുരുക്കം പേര്. എല്ലാവരെയും വിളിക്കുവാണെങ്കിൽ വീഡിയോ ഭയങ്കരമായിട്ട് വലുതായിപ്പോ. ഇടയ്ക്കിടയ്ക്ക് ഞങ്ങൾ ഇങ്ങനെ വിളിക്കാന്നേ ഒരു ടൈം പാസിന് വേണ്ടി. അപ്പോ അങ്ങനെ അതുകൊണ്ട് ആരും പിണങ്ങരുത് കേട്ടോ. അത് മാത്രമല്ല, പേഴ്സണലായിട്ട് പറയുന്ന കാര്യങ്ങൾ ഞാൻ കട്ട് ചെയ്തിട്ടാണ് ഇടുന്നത്. ആർക്കും അവർക്കും ഒരു മുഷിവ് തോന്നരുത്, കാരണം പലരുടെയും പേഴ്സണൽ കാര്യങ്ങൾ എൻ്റെ അടുത്ത് ഷെയർ ചെയ്യാറുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ നോർമൽ ഫോണാണെന്ന് കരുതി സംസാരിക്കും. ലാസ്റ്റില് ഞാൻ പറയുന്നുണ്ട് ഇതൊരു സ്പെഷ്യൽ വീഡിയോ ആണ്, നാളെ ഈ വീഡിയോ വരും. അതിൽ പേഴ്സണലായിട്ട് പറഞ്ഞിട്ടുള്ളത് കട്ട് ചെയ്തിട്ടേ എടുത്തുള്ളത് ലാസ്റ്റ് ഞാൻ അവരുടെ പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇനി നമുക്ക് അടുത്ത ആളിലേക്ക് പോവാം. അടുത്തത് പ്രീത മധു കണ്ണൂർ. 11 മണിയായി കേട്ടോ, എടുക്കുമെന്ന് അറിയില്ല. ആരായി?
അടുത്ത ആളുടെയും കമന്റ് നമ്മുടെ എല്ലാ വീഡിയോയിലും കമന്റ് ഉണ്ട് കേട്ടോ. ഒറ്റ ഉറതി പോലും ഇല്ല ഇല്ലാത്ത വനജ, വനജ ചെന്നൈ, വനജ ചേച്ചി എന്നാണ് ഞാൻ വിളിക്കുന്നത്. അൺനോൺ നമ്പർ ആയതുകൊണ്ടാണ് പലരും എടുക്കാൻ പഠിക്കുന്നത് കേട്ടോ. ഹലോ ഹലോ, ഇത് വനജയല്ലേ? ആരാണെന്ന് മനസ്സിലായോ? ഒന്ന് സൗണ്ട് ഒന്ന് ശ്രദ്ധിച്ച് കേട്ട് നോക്കിയ മനസ്സിലാവുന്നുണ്ടോന്ന്? എന്നും കേൾക്കുന്ന സൗണ്ടാണ്, ഒരു പിടിയില്ല. സിന്ധു അല്ല ഞാൻ, ബെൻസിയാണ്. ഞാൻ അങ്ങോട്ട് പറയാൻ വിളിച്ചതാണ്, എനിക്ക് സംശയം ഉണ്ടായിരുന്നു ഉറങ്ങി കാണുമോ ഇല്ലയോ. എത്ര മണിക്ക് ഉറങ്ങുന്നേ? ഓക്കേ, അപ്പൊ ഞങ്ങള് വിചാരിച്ചു കഴിഞ്ഞ വർഷം, ഈ വർഷത്തില് ഇതുവരെ നമ്മൾ തമ്മിൽ സംസാരിച്ചിട്ടില്ല. മെസ്സേജുകളിൽ കൂടി വോയിസ് ഒക്കെ പാസ് ചെയ്തിട്ടുണ്ട്, നേരിട്ട് സംസാരിച്ചിട്ടില്ല. അപ്പൊ വിചാരിച്ചു എങ്കില് ഒന്നും വിളിച്ച് സംസാരിക്കാമെന്ന്. പുതിയൊരു വർഷത്തിലോട്ട് പോകുവല്ലേ. അപ്പൊ വീട്ടിലുള്ള എല്ലാരും, അപ്പൊ വീട്ടിലുള്ള എല്ലാരും എന്റെ സ്നേഹാന്വേഷണം അറിയിക്കണം. ഞങ്ങളുടെ വക ഹാപ്പി ന്യൂ ഇയർ. പുതിയ വർഷത്തിൽ എല്ലാവിധ അനുഗ്രഹങ്ങളും ദൈവം നൽകി തരട്ടെ എന്ന് ഞങ്ങൾ ഫാമിലിയായിട്ട് ആശംസിക്കുകയാണേ. ഞങ്ങള് ചിലവർക്ക് ഇങ്ങനെ സർപ്രൈസ് കൊടുത്തോണ്ടിരിക്കുകയാണ്. ഞങ്ങളൊരു സ്പെഷ്യൽ വീഡിയോയും എടുക്കുന്നുണ്ട് അതിന്റെ, നാളെ സർപ്രൈസ് വീഡിയോ ഇടാനായിട്ട്. ഓക്കെ, അപ്പൊ ഒത്തിരി സന്തോഷം, എല്ലാ സപ്പോർട്ടിനും ഒത്തിരി നന്ദി. തുടർന്നും എല്ലാവരുടെയും സപ്പോർട്ട് വേണം. ഓക്കെ എങ്കിൽ, ഹലോ, ഹാപ്പി ന്യൂ ഇയർ. താങ്ക് യു, സെൻഡ് യു. അവിടെ എന്തൊക്കെയാണ് വിശേഷങ്ങളൊക്കെ? മഴയായി, നല്ല മഴ. അതാ വാർത്തയിൽ പറയുന്നത് കേട്ടോ, ഇവിടെ നല്ല ചൂടായി തുടങ്ങി കേട്ടോ. ഭയങ്കര മഴയാ. ഇനിയിപ്പോ ഇങ്ങോട്ട് എത്തുമോന്ന് അറിയത്തില്ല, ഇവിടെ ഭയങ്കര ചൂടാണ്. ആ നല്ല ചൂട് തുടങ്ങി, ഒരാഴ്ച ആയുള്ളൂ വെയിൽ അടിച്ചു തുടങ്ങിയിട്ട്, പക്ഷെ ഭയങ്കര ചൂടാണ്. ഇനിയിപ്പോ അവിടുത്തെ മഴ ഇങ്ങോട്ട് വരുമോന്ന് അറിയില്ല. ഇപ്പൊ വെയില് തുടങ്ങി, മഴയുള്ളപ്പോ ഒരു സീൻ മഴയായിരുന്നു. അതെ, പലർക്കും ഇങ്ങനെയാണ്, പലരും അതാണ് പറയുന്നത്. എന്ത് ടാക്കുകൾ കിട്ടുന്നില്ലെന്ന്? അയ്യോ, അതാണ് ഇടയ്ക്ക് സംസാരിക്കുന്നതിന്റെ കുഴപ്പം, സംസാരിക്കാത്തതിന്റെ കുഴപ്പമാണത്. ഓക്കെ എങ്കിൽ, അപ്പൊ ഓക്കെ, എല്ലാ ആശംസകളും. പലരും പലർക്കും ഉണ്ടല്ലോ, എന്താ സംസാരിക്കണ്ടെന്ന് അറിയത്തില്ല. ആദ്യമായിട്ട് സംസാരിക്കൂല്ലേ, വാക്കുകൾ കിട്ടുന്നില്ലെന്നൊക്കെയാണ് പറയുന്നേ. അയ്യോ, അത്രയ്ക്ക് വേണ്ടി എന്താണ്, നമ്മള് ഫ്രണ്ട്സ് തമ്മിൽ സംസാരിക്കുന്നു, അത്രയേ ഉള്ളൂ. അടുത്തയാള് പാലക്കാടുള്ളതാണ്, ബീന. കേരളത്തിന് വെളിയിലുള്ളവരെ വിളിച്ചാ മതി, കേരളത്തുകാരെ ഉറക്കി. ആണോ? പിന്നെ കൊറേ നാളായിട്ട് ബീനയുടെ ഒരു അനക്കവും ഇല്ല. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? നാട്ടിലുള്ളവരൊക്കെ ഉറക്കമായി തോന്നുന്നു, പുറത്തുള്ളവരെയാണ് കിട്ടുന്നത്. കേരളത്തിന് വെളിയിലുള്ളവരെ വിളിച്ചു. ന്യൂ ഇയർ അല്ലേ, പെട്ടെന്നൊന്നും ഉറങ്ങത്തില്ല എന്നാണ് ഞാൻ ചിന്തിച്ചത്. അല്ല, അൺനോൺ നമ്പർ ആയതുകൊണ്ടുകൂടി വന്നാൽ വിളിക്കാത്ത. അടുത്ത നമ്മുടെ ഒരു സബ്സ്ക്രൈബർ ഏഴാം ക്ലാസ്സിലാണ്,
ഉറങ്ങിയിരിക്കും നോക്ക, എവിടെ സ്ഥലമൊന്നും എനിക്കറിയില്ല. ഒരു ദിവസം വീഡിയോ ഇട്ടില്ലെന്നുണ്ടെ വന്ന് ചേച്ചി എന്തേ വീഡിയോ, എന്താ വീഡിയോ ഇടാത്തെ, ബ്ലസ് ചെയ്യാ. സ്കൂളുണ്ടല്ലോ നാളെ, പിള്ളേരൊക്കെ ഉറങ്ങി. ഹലോ, ഇത് ബ്ലസ്സിയുടെ നമ്പറാണോ? ബ്ലസ്സിയ ബ്ലസ്സിയാണോ? ബ്ലസ്സിയ മോളെ മനസ്സിലായ ആരാണെന്ന്? അയ്യോടാ, ഉറങ്ങുമായിരിക്കും. മോൾ ഉറങ്ങിയായിരുന്നു ആണോ? ഉറങ്ങിക്കോ. ബെൻസി ചേച്ചിയാണ്, മനസ്സിലായോ? എന്തോ വിശേഷം, ഉറക്കത്തിലായി പോയി. മോളെ വിളിച്ചുണർത്തിയല്ലേ? ആന്റി വിചാരിച്ചു മോളെ ന്യൂ ഇയർ വിഷ് ചെയ്യാൻ ഈ സമയത്ത് വിളിച്ചാ മതിയെന്ന്. ഹാപ്പി ന്യൂ ഇയർ മോക്കും. ക്ലാസ് ഒക്കെ എങ്ങനെ പോകുന്നു? ഹലോ, ഞാൻ ഒരു ദിവസം വീഡിയോ ഇട്ടില്ലെന്നുണ്ടെങ്കിൽ മോള് എനിക്ക് മെസ്സേജ് ഇടുക, ഞാൻ ഈ എന്തേ വീഡിയോ വീഡിയോ ഇന്ന് കണ്ടില്ലല്ലോ. അപ്പൊ എന്താ ജോസാൻ ഇവിടെ ഉണ്ട്, സുഖമായിട്ടിരിക്കുന്നു. ഞങ്ങൾക്ക് ഇന്ന് 6 to 8:30 വരെയായിരുന്നു, 9 വരെയായിരുന്നു. അതെത്ര എത്ര ക്ലാസ്സിലാ? ഓക്കെ ഓക്കെ. ബ്ലസ്സിയ മോള് 7 ഓക്കെ. അപ്പൊ മോളെ ഉറക്കത്തിൽ നിന്ന് വിളിച്ചുണർത്തി മോടെ അടുത്തും പറഞ്ഞേരെ. ഓക്കെ ഓക്കെ. ഓക്കെ ഓക്കെ. അപ്പൊ ഒത്തിരി സന്തോഷം. ഓക്കെ ഓക്കെ മോളെ, ബൈ ബൈ. അടുത്തതും നമ്മുടെ ബാംഗ്ലൂർ ഉള്ള ഒരു സബ്സ്ക്രൈബർ ആണ്. അത് കിട്ടും, അന്നോൺ നമ്പർ ആയതുകൊണ്ട് എടുക്കുമോ അറിയില്ല കേട്ടോ. മോളി നീ എടുക്കത്തില്ല. ഹലോ മോളി ചേച്ചി അല്ലേ? ആരാന്ന് മനസ്സിലായോ? ഞങ്ങൾ അങ്ങോട്ട് വിഷ് ചെയ്യാൻ വിളിച്ചതാണ്. സുഖമായിട്ടിരിക്കുന്നു. എന്തൊക്കെയുണ്ട് വിശേഷം? എന്നാ വന്നേ? ഞാൻ വന്നത് 28-29 ആയിരുന്നു. ബാക്കി പരിപാടികളൊക്കെ ഇപ്പൊ വീട്ടിലാ ഉള്ളത്. നാട്ടിലെവിടെയാ? ഇപ്പൊ എരട്ടയാർന്ന് വന്ന് സംസാരിച്ചോ. എല്ലാരെയും ഇങ്ങനെ കേട്ടപ്പോ ഇങ്ങനെ പെട്ടെന്ന് ആലോചിച്ച് ആരായിരിക്കും നീ സ്വത്വത്തിന്റെ ഉടമ. ഒത്തിരി സന്തോഷം. അവിടെ അതുപോലെ തന്നെ പുതുവർഷത്തില് പുതിയ നന്മകൾ ഉണ്ടാകട്ടെ എന്ന് ഞങ്ങൾ ആശംസിക്കുന്നു. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഓക്കെ ഓക്കെ. സെയിം ജി സെയിം ജി. അടുത്ത് നമ്മുടെ ട്രിവാൻഡ്രത്തുള്ള ഒരു സബ്സ്ക്രൈബർ ആണ്. ഹലോ, ഇത്
ഷെറീൻ ചേച്ചി അല്ലേ? ചേച്ചി ആരാണെന്ന് മനസ്സിലായോ? ഉറങ്ങിയായിരുന്നോ? അതെ. എന്തൊക്കെയുണ്ട് വിശേഷം? ആ, ഞങ്ങള് അങ്ങോട്ട് വിഷ് ചെയ്യാൻ വേണ്ടി വിളിച്ചതാ. എന്തൊക്കെയുണ്ട് വിശേഷം? ഉറക്കത്തിൽ നിന്ന് ഞാൻ വിളിച്ച് എണീപ്പിച്ചെന്ന് തോന്നുന്നു. ഓക്കെ, ഞങ്ങള് വിചാരിച്ചെങ്കില് ഇതുവരെ സംസാരിച്ചിട്ടില്ലല്ലോ, അപ്പോ എങ്കില് പുതിയ വർഷത്തിൽ അന്ന് വിളിച്ച് ആശംസകൾ അറിയിക്കാന്ന് വെച്ചു. അങ്ങനെ വിളിച്ചതാണ്. ആ, തീർച്ചയായിട്ടും പറയാം. ആ, അപ്പോ പുതിയ വർഷത്തിൽ എല്ലാവിധ ആശംസകളും ഞങ്ങളുടെ ഫാമിലിയുടെ വകയായിട്ട് ചേച്ചിക്ക് തരുന്നു. ഓക്കെ ചേച്ചി. അപ്പോ ഇനിയേ കോള് നീട്ടിക്കൊണ്ട് പോകുന്നില്ല, പലരും ഉറങ്ങിക്കഴിഞ്ഞു. ലാസ്റ്റ് ഒരാളെ കൂടെ വിളിച്ചു നോക്കാം. നാട്ടിലുള്ളയാണ്, പത്തനംതിട്ട. ഞാൻ ടീച്ചറമ്മേന്നാണ് വിളിക്കുന്നത്. ടീച്ചറമ്മ എടുത്താൽ ഓക്കെ, അല്ലെന്നുണ്ടെങ്കിൽ ഇത് നമ്മുടെ ഫൈനൽ കോൾ ആണേ. ടീച്ചറമ്മ ഞാൻ വിളിച്ചു. ടീച്ചറമ്മ വിളിച്ചിട്ട് കിട്ടിയില്ല, പലരെയും വിളിച്ചിട്ട് കിട്ടിയില്ല. ഞാൻ കുറച്ചു പേരെയും കൂടി വിളിക്കാൻ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ വിളിക്കുന്നില്ല കേട്ടോ. കാരണം വിളിച്ചാൽ കിട്ടുമോന്ന് സംശയമാണ്. അപ്പൊ അതിന് നാട്ടിലാണ് കൂടുതലും ആൾക്കാരുള്ളത്. അടുത്തത് എന്റെ അമ്മയൊന്ന് വിളിച്ചു നോക്കാം, കിട്ടുമോ ഇല്ലയോ എന്ന്. അമ്മ ഉറങ്ങിയെന്നുണ്ടെങ്കിൽ ഇന്ന് എനിക്ക് കേൾക്കാം. ഇല്ല, ഉറങ്ങി കാണത്തില്ല ചിലപ്പോ. ഇല്ല, അമ്മ സാധാരണ 12 മണി ആകുമ്പോ എന്നെ വിളിക്കാറുണ്ട്. ഒന്നിൽ അമ്മ ചോദിക്കുന്നത് എന്തോ പറ്റി മക്കളെ. അങ്ങനല്ല, അങ്ങനെ വിളിക്കത്തില്ല. ഹലോ, അമ്മ ഉറങ്ങിയായിരുന്നോ? കിടക്കുവാണോ? എന്തോണ്ട്? ഞാൻ ന്യൂ ഇയർ വിഷ് ചെയ്യാൻ വിളിച്ചതോ അമ്മേ. ഞാൻ വിചാരിച്ചു ഇനി എല്ലാരും ഉറങ്ങിയോ. എന്തിയ കൊച്ചുങ്ങൾ ഉറങ്ങിയെന്ന് തോന്നല്ല, അനക്കോ ഇല്ല വിളിക്കുന്നില്ല. ആ, ഞാൻ രാവിലെ വിളിച്ചോളാം. ആണെങ്കി അമ്മ കിടന്നോമേ, ഞാൻ നാളെ വിളിക്കാം. ഓക്കെ. ഉഷ ചേച്ചി തിരിച്ചു വിളിച്ചിട്ടുണ്ടായിരുന്നു. ആദ്യം വിളിച്ചയാളെ സ്ഥലമൊന്നും എനിക്ക് അറിയില്ല എവിടാണെന്ന് കേട്ടോ. ഇതുവരെ അങ്ങനെ ഒന്നും സംസാരിച്ചിട്ടൊന്നുമില്ല. ഹലോ, ഹലോ, ഇത് ഉഷ ചേച്ചി അല്ലേ? ഉഷ ചേച്ചി, സുഖമാണോ? എന്തൊക്കെയുണ്ട് വിശേഷം? ആരാണെന്ന് മനസ്സിലായോ? അലിസബത്ത് അല്ലല്ലോ. ഈ ശബ്ദം ഉഷിച്ച് കേൾക്കാത്ത ഒരു ദിവസം പോലും ഇല്ല. എല്ലാ ദിവസവും ചിലപ്പോ ഒന്നും കേട്ടൊക്കെ ആയിരിക്കും. ഉഷ ചേച്ചി ബെൻസിയാണ്. ആ, എന്നാലും ഇത്രയൊക്കെ സൗണ്ട് കേട്ടിട്ട് മനസ്സിലായില്ലെന്ന് പറഞ്ഞതേ. അപ്പൊ ഞാൻ വിചാരിച്ചു വിശ്വസിച്ചിട്ട് ഇതുവരെ സംസാരിച്ചിട്ടില്ല, ഒന്ന് വിളിച്ചെങ്കിൽ ഒന്ന് ന്യൂ ഇയർ ഒക്കെ വിഷ് ചെയ്യാം. പിന്നെ ഓക്കേ,
അപ്പോ ഉഷേച്ചി, ന്യൂ ഇയർ വിഷ് ചെയ്യാൻ വേണ്ടി വിളിച്ചതാണ്. പുതിയ വർഷത്തിലെ എല്ലാവിധ അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ എന്ന് ഞങ്ങള് കുടുംബമായിട്ട് ആശംസിക്കുന്നു. വീട്ടിലെല്ലാരും തിരക്കിയതായിട്ട് പറയണം. ജോസ് എന്താണ്ട് ഇവിടെ ഉണ്ട്? സുഖമായിട്ടിരിക്കുന്നു. വിശേഷം പ്രത്യേകിച്ചൊന്നും ഇല്ല. ഇങ്ങനെ 2021 അങ്ങ് തീരാൻ പോന്നു. ഞാനൊരു ദിവസം വിജി വിളിക്കാന്ന് പറഞ്ഞിരിക്കാം. പിന്നെ വിജിക്ക് എപ്പോഴും തിരക്കായി. ഇപ്പൊ ഈ അച്ചാറിന്റെ ഒക്കെ ബിസിനസ് ഒക്കെ ഉണ്ടല്ലോ. അപ്പൊ അതുകൊണ്ട് വിളിച്ചു കഴിഞ്ഞാൽ തിരക്കായിരിക്കുമല്ലോ. അങ്ങനെയൊന്നും ഇല്ല, ചില സമയത്തൊക്കെ ചിലവരെയൊക്കെ കിട്ടുമെന്നേ വിളിച്ചാ മതി. എന്നിട്ട് അഥവാ കിട്ടിയില്ലെങ്കിൽ അവര് തിരിച്ചു വിളിച്ചോളും. വാട്സപ്പിൽ ഒരു മെസ്സേജ് തന്നാ മതി. ഓക്കെ ചേച്ചി, അപ്പൊ എന്താ വീണ്ടും എല്ലാ പുതിയ വർഷത്തിലെല്ലാവിധ അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ എന്ന് ഞങ്ങൾ ഫാമിലി ആയിട്ട് ആശംസിക്കുകയാണ്. ഓക്കെ ചേച്ചി, എങ്കിൽ ഗുഡ് നൈറ്റ്. ഓക്കെ ബൈ. അപ്പോ ഞാൻ കുറെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ, വിളിക്കാൻ പറ്റിയിട്ടില്ല. കാരണം നാട്ടിൽ ഇങ്ങോട്ട് വിളിച്ചാൽ ഇപ്പൊ 11:30 ആയി. അപ്പൊ ഇനി ഞാൻ വിളിക്കുന്നില്ല കേട്ടോ. കൂടുതലും നാട്ടിലുള്ളവർ തന്നെയാണ്, പുറത്തുള്ളവരെല്ലാം വിളിച്ചു കിട്ടി. വിദേശത്തുള്ളവരെ വിളിക്കാൻ പറ്റില്ലല്ലോ, അല്ലെങ്കിൽ പിന്നെ വാട്സപ്പ് കോൾ വേണം. വാട്സപ്പ് കോൾ ചെയ്താൽ അവർക്ക് തിരിച്ചറിയാനും പറ്റും. അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യാത്തത്. നിങ്ങളെ ആരെയും വിളിച്ചില്ല എന്നും പറഞ്ഞ് ആർക്കും പരാതി പറയരുത്. ഇടയ്ക്കൊക്കെ ഞങ്ങൾ ഇങ്ങനെ വീണ്ടും വിളിക്കാം കേട്ടോ. അപ്പൊ ഒരു സന്തോഷം എല്ലാരെയും ഒന്ന്, എന്താണ് ഇതുവരെ സംസാരിക്കാത്തവരുമായിട്ടൊന്ന് സംസാരിക്കാൻ പറ്റി. കുറച്ചു പേരുമായിട്ട് സംസാരിക്കാൻ പറ്റിയിട്ടില്ല. എല്ലാവർക്കും ഞങ്ങളുടെ വക ഹാപ്പി ന്യൂ ഇയർ. നാളെ ഇനിയിപ്പം നിങ്ങൾ ഇങ്ങോട്ട് വിളിക്കാമെന്നാണ് ഞങ്ങളെ അന്വേഷിച്ച് ഇങ്ങോട്ട് വിളിക്കുക. ഞങ്ങൾ അങ്ങോട്ട് വിളിച്ചതൊക്കെ സമയം ഒരുപാടായിട്ടുണ്ട്. കുറച്ചു പേരെയൊക്കെ കിട്ടി, കുറച്ചു പേരുമായിട്ടൊക്കെ സംസാരിച്ചു. എല്ലാവരും ഞങ്ങൾക്ക് പ്രിയപ്പെട്ടവരാണ്. നിങ്ങൾ തുടർന്നും കമന്റ് ഇടണം. പുതുവർഷത്തിൽ എന്താണ് എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. യോസാൻ എന്താണ് പറയാനുള്ളത് പുതുവർഷമായിട്ടും? എല്ലാവർക്കും ഞങ്ങളുടെ വക ഹാപ്പി ന്യൂ ഇയർ.